നമ്മുടെ സഹോദരങ്ങൾ വിദേശ രാജ്യങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലും വെച്ച് മരണമടയുന്നത് അത്യന്തം വേദനാജനകമായ കാര്യമാണ്. കഴിഞ്ഞയാഴ്ച ഇക്കാര്യം സൂചിപ്പിക്കുമ്പോൾ കോവിഡ് ബാധിച്ച് മരിച്ച വിദേശത്തുള്ള പ്രവാസികൾ 124 പേരായിരുന്നു. ഇന്നലെ വരെ ലഭിക്കുന്ന കണക്കനുസരിച്ച് അത് 173 മാറിയിട്ടുണ്ട്. അവരുടെ വേർപാടിൽ ദുഃഖിക്കുന്ന കുടുംബങ്ങളുടെയും ബന്ധുക്കളുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഇന്ന് സംസ്ഥാനത്ത് 40 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. 10 പേർക്ക് ഫലം നെഗറ്റീവായി. കാസർഗോഡ് 10, പാലക്കാട് 8, ആലപ്പുഴ 7, കൊല്ലം 4, പത്തനംതിട്ട 3, വയനാട് 3, കോഴിക്കോട് 2, എറണാകുളം 2, കണ്ണൂർ 1, ഇങ്ങനെയാണ് പോസിറ്റീവായ സ്ഥിതി. പോസിറ്റീവായവരിൽ 16 പേര് മഹാരാഷ്ട്രയിൽ നിന്ന് വന്നവരാണ്. തമിഴ്നാട് 5 പേര്, തെലുങ്കാന 1, ഡൽഹി 3, ആന്ധ്ര, കർണാടക, ഉത്തർപ്രദേശ് ഓരോ ആൾ വീതം. വിദേശത്ത് നിന്ന് 9 പേര്, സമ്പർക്കത്തിലൂടെ 3 പേര്. ഇതാണ് പോസിറ്റീവായ കേസുകളുടെ കണക്ക്. നെഗറ്റീവായത് മലപ്പുറം 6, ആലപ്പുഴ 1, വയനാട് 1, കാസർഗോഡ് 2. ഇതുവരെ 1004 പേർക്കാണ് സംസ്ഥാനത്ത് രോഗം സ്ഥിരീകരിച്ചത്. അതിൽ 445 പേർ ഇപ്പോൾ ചികിത്സയിലാണ്. 107,832 പേരാണ് ഇപ്പോൾ നിരീക്ഷണത്തിലുള്ളത്. വീട് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറൻ്റൈൻ അതിൽ 106,940 പേരുണ്ട്. 892 പേര് ആശുപത്രികളിലാണ്.